ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ സാധാരണ പോലെ തന്നെ നമ്മൾ ഈ വീട്ടിൽ വളർത്തുന്ന കോയിൻ്റെ അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അറിയാലോ, നിങ്ങൾക്കറിയാലോ, ടെറസിൻ്റെ വേളയിൽ ഞാൻ കുറച്ച് കോയിനെ പോരുന്നുണ്ട്. അപ്പോൾ അതിലുള്ള കുറച്ച് അപ്ഡേറ്റാണ് ഇന്നത്തെ വീട്ടിൽ ഞാൻ പറയുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ ഈ കാണുന്ന വെള്ളക്കോഴി ഉണ്ടല്ലോ, അത് ആദ്യമായിട്ടുള്ള കഞ്ഞി മുട്ടയിടൽ കഴിഞ്ഞ് സംഭവം മുട്ടയിടൽ വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ നമുക്ക് ഒരു സന്തോഷം. എന്താ പറയുക, ഒന്നാമതൊരു പ്രത്യേകത വെച്ചാൽ നമ്മളെ വീട്ടിൽ തന്നെ വിരിഞ്ഞിറങ്ങി ഇവിടുന്ന് വളർന്ന് വലുതായി മുട്ടയിട്ട കോഴി കേട്ടോ. ആ ഒരു പ്രത്യേകത മാത്രമേ ഇതിനുള്ളൂ. സംഭവം ബാക്കി എല്ലാ കോഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു 3-4 മാസം പ്രായമുള്ളവരെ ഇവിടെ കൊണ്ടുവന്നെയാണ്. അവരങ്ങനെയാണ് മുട്ടയിട്ടത്. പക്ഷെ അവരെൻ്റെ അന്ന് ഉണ്ടായ കുഞ്ഞാന്ന് ഈ വെള്ള 2-3 വേറെ എക്സ്ട്രാ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ മെരു പിടിച്ച് കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് പട കിട്ടിയത് ഈ ഒരു വെള്ളനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇവരെ ഓൾറെഡി വിരിഞ്ഞിറങ്ങി കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഏകദേശം ഒരു 10-20 ദിവസമായി തോന്നുന്നു. ഇത് ഈ കാണുന്നില്ല, ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങളാണിത്. 5-6 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇത് ഇപ്പുറം വേറെ ഒന്ന് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അവർ വിരിഞ്ഞിട്ട് ആകെ 2 ദിവസം അങ്ങനെ ആണത്രേ. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളാകെ 2 കുഞ്ഞേ കിട്ടിയിട്ടുള്ളൂ. 10 മുട്ട വെച്ചാൽ 2 കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽസ് പറയാം. പിന്നെ ഇതാ നമ്മൾ വീട്ടിൽ തീറ്റ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇതുണ്ടല്ലോ, വീട്ടിലെ വേസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ ഈ പച്ചക്കറി വേസ്റ്റ്, പിന്നെ വെജിറ്റബിൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുള്ള കുറച്ച് കച്ചറയും കാര്യങ്ങളും ഉണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പം വേസ്റ്റ് പോലത്തെ ഇതെല്ലാം ഉണ്ടാവില്ല, വെജിറ്റബിൾ അതെല്ലാം ചിലപ്പം കൊണ്ടുവരും. അത് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ തീറ്റേൻ്റെ അകത്ത് നമ്മൾ കുറച്ച് മറ്റേ മുട്ടത്തീറ്റ ഇട്ട് കൊടുക്കും, മറ്റേ ലെയർ മാഷ് ഉണ്ടല്ലോ. കാരണം നമ്മൾ പുറത്തേക്കൊന്നും അങ്ങനെ അയച്ചു വിടുന്ന ഇതൊന്നുമല്ല. നമുക്ക് അതിനുള്ള സ്ഥലമുണ്ട്. പക്ഷേ വെച്ചാൽ ഈ നായ് ശല്യം, മറ്റേ നമ്മളെ കീരി, പിന്നെ പാമ്പ്, അതിൻ്റെ എല്ലാം കുറേ ഇടങ്ങാറാണ്. അപ്പോൾ പുറത്തേക്ക് അങ്ങനെ വിടൽ നടക്കൂല. അപ്പോൾ അതുകൊണ്ട് കൂട്ടം തന്നെ നമ്മൾ ഇടല്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയുള്ളതുകൊണ്ട് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ഒരു ലെയർ മാഷ് എങ്ങനെയാലും നമ്മൾ ഇതിൻ്റെ അകത്ത് തീറ്റൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ചില സമയം നമുക്ക് ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈൻ്റെ ലാർവ ഉണ്ടല്ലോ, ചിലപ്പോൾ അതും കിട്ടും. അത് ചില സമയങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. അവിടെ വേസ്റ്റിൻ്റെ അകത്തെല്ലാം ചിലപ്പോൾ കണ്ടമാനം കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് കൊടുക്കും. പിന്നെ ഇതാ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാവും. ഈ കോഴിൻ്റെ മുട്ട അടവെച്ചിട്ടില്ലേ, ഈ അടവെച്ച മുട്ട വെച്ചാൽ കുറച്ച് പഴക്കം ചെന്ന മുട്ടയായിരുന്നു. ഏകദേശം എന്ന് വെച്ചാൽ ഒരു 35 ദിവസത്തിന് മേലോട്ട് പഴക്കം ഉണ്ടാവും. ആ ഒരു സമയം ഈ കോഴി അടിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബാലൻസ് വന്ന മുട്ട വേറെ ഒന്നും ചെയ്യാനും പറ്റിയില്ല, നമ്മൾ പിന്നെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ലേറ്റ് ആയിട്ട് അടവെച്ച കോഴി മുട്ട 10 വെച്ചതിൻ്റെ അകത്ത് 2-3 വിരിഞ്ഞ് അതിലത്ത് 1 ചത്തുപോയി. അത് ആ കമ്പീൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട് ചത്തുപോയി. ഇത് കാണുന്നില്ലേ, 2 ചോട്ടകൾ കാണുന്നില്ലേ. അപ്പോൾ ഇവർ രണ്ടാളെ നമുക്ക് ബാക്കിയായിട്ട് കിട്ടിയത്. ഇനി അടുത്തതിന് നല്ല നമുക്ക് സെറ്റാക്കിയിട്ട് വെക്കണം. കാരണം എന്താ പറയുക, ഒന്നും ശരിയായിട്ട് കിട്ടിയില്ല. നമുക്ക് ഒരു അടവെക്കലിൻ്റെ ഒരു ടൈമിങ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഒന്നും ഈക്വലായിട്ട് കിട്ടിയില്ല. അതാണ് അത്രയും ഇത് വന്നു പോയത്, ഒരു ഗ്യാപ്പ് വന്നു പോയത്. പിന്നെ അതുപോലെ തന്നെ മുട്ട ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തു കേട്ടോ. ഫ്രിഡ്ജിൽ ഏകദേശം വെച്ചാൽ ഒരു 30 ദിവസത്തോളം ഫ്രിഡ്ജിൽ, 30-35 ദിവസത്തോളം മേലോട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെയാണ് അടവെക്കാൻ വെച്ചത്. പിന്നെ അടവെച്ച സമയത്ത് നല്ലൊരു ഇടിപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്താ ഇതിന് സംഭവിച്ചാലേ, മിക്കവാറും ആ മുട്ടേൻ്റെ പ്രശ്നം തന്നെ ആയിരിക്കണം. അങ്ങനെ അവനെ സാധ്യതയുള്ളൂ. പിന്നെ ഇടിപൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മുട്ടയ്ക്ക് എഫക്റ്റ് ആവുമോ. അങ്ങനെ അടവെച്ച സമയത്ത് ഇടിയിൽ പൊട്ടിക്കഴിഞ്ഞാൽ മുട്ട പോയി പോകുന്നോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ ഇപ്പം ഇതിൻ്റെ അകത്ത് നല്ല മിക്സ് ആയിട്ടാണുള്ളത്. കാരണം വെച്ചാൽ ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഈ വെള്ളം വെച്ച് കൊടുക്കുന്ന ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പുറമുള്ളത് കറുപ്പിൻ്റെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടി മിക്സ് ആയിട്ടാണ് ഉള്ളത്. വേറെ കച്ചറയും കാര്യമൊന്നുമില്ല. കച്ചറ മീൻസ് വേറെ അടിയും പിടിയൊന്നുമില്ല, കൊത്തുപിടിക്കലൊന്നുമില്ല. എല്ലാം നല്ല സന്തോഷത്തോടെ അവർ കൂട്ടിൽ നിൽക്കുന്നുണ്ട്. പിന്നെ കുടിവെള്ളം എന്ന് വെച്ചാൽ ഈ ഒരു ലെവലിൽ വെച്ച് കൊടുക്കൽ ആദ്യം കഴിഞ്ഞെല്ലാം വെച്ചോണ്ട് കുറച്ച് വലിയ ബോക്സാണ്. അപ്പോൾ വലിയ ബോക്സിലാകുമ്പോൾ ചിലപ്പം കുട്ടികൾ എന്ന് വെച്ചാൽ അതിനകത്ത് ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇറങ്ങിപ്പോകുമ്പോൾ ഇടങ്ങാറാണ്. ചിലപ്പോൾ അതിനകത്ത് മുങ്ങിച്ചാണ്ട് വെള്ളമൊന്നുമില്ല, പക്ഷെ എന്നാലും ആ തൂവലും ഫുള്ളെല്ലാം നനഞ്ഞ് എന്ന് പറഞ്ഞാൽ നമ്മൾ നനഞ്ഞ പോയിൻ്റെ അവസ്ഥ ആണല്ലേ, അതുപോലത്തെ ഇതായി പോകും. അതുകൊണ്ട് വെള്ളം ആവശ്യത്തിന് വെച്ച് കൊടുക്കുള്ളൂ. ആവശ്യത്തിന് വെച്ചാൽ അവർക്ക് കുടിക്കേണ്ട അത്യാവശ്യം ഫുൾ ടൈം ഉണ്ടാവും, വെള്ളം ഉണ്ടാവും. രാവിലെ വൈകുന്നേരം തീർന്നിട്ട് വെച്ച് കൊടുക്കും. പിന്നെ ചെറുതിൻ്റെ വെള്ളത്തിൽ ചെറിയ കോഴിൻ്റെ വെള്ളത്തിൽ നമ്മൾ എന്ന് വെച്ചാൽ ഇത് കൂടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കലുണ്ട്. പിന്നെ ഇവർക്ക് കൊടുക്കുന്ന തീറ്റ നമ്മളെ സ്റ്റാർട്ടർ ഉണ്ടല്ലോ, 2-3 ആഴ്ചയിലെ സ്റ്റാർട്ടറിനെ കൊടുക്കലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഗ്രോവർ കൊടുക്കും. പിന്നെ മെല്ലെ പച്ചക്കറി വേസ്റ്റും അങ്ങനെ എല്ലാം കൂടി
ഇതാക്കിയിട്ട് കൊടുക്കും. അങ്ങനെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളുടെ യുവകർഷൻ്റെ പേരിൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എൻട്രി ഗ്രൂപ്പിലേക്ക് നിങ്ങൾ വരിക. അവിടെ വന്നിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തിയതിന് ശേഷം നമ്മളെ മെയിൻ ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ. പിന്നെ മെയിനായിട്ട് ആ ഗ്രൂപ്പിൽ കാർഷികമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. കൃഷിയായിട്ട് ബന്ധപ്പെട്ടത് കോഴി, താറാവ്, ആട്, പശു, പോത്ത്. പിന്നെ നമ്മൾ ഈ ഗ്രൂപ്പിൽ വെച്ചാൽ പെറ്റ്സിൻ്റെ ഒരു സെയിൽ പോസ്റ്റോ ഡിസ്കഷനോ കാര്യങ്ങളൊന്നും സപ്പോർട്ടല്ല കേട്ടോ. കൃഷിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളെ ഗ്രൂപ്പിൽ ചർച്ചാ വിഷയം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇടാം കൃഷിയായിട്ട് ബന്ധപ്പെട്ടത്. ഓക്കെ. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അവിടുന്ന് ജോയിൻ ചെയ്യാൻ നോക്കുക. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ നോക്കുക. എന്നാൽ പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിക്കളയാം. പിന്നെ അടുത്ത് നോക്കട്ടെ, ഒന്ന് വെറൈറ്റി വീഡിയോ ഒക്കെ കിട്ടുവാണെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതുപോലത്തെ വീട്ടിലെ കോഴികളുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഓക്കെ. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.